Assalamualaikum, welcome to Muby'S Kitchen World. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ നല്ല ജീരകം, 2 വറ്റൽമുളക്, 1/2 ടീസ്പൂൺ മല്ലി. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അത് നല്ല ഫൈനായിട്ട് പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ച് ഈ ഒരു പരുവത്തിലെടുത്താൽ മതിയാവും. ഇനി അതിലേക്ക് ഒരു 8-9 അല്ലി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, എല്ലാം കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 തക്കാളിയാണ് ആവശ്യം. അത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളമാണ് ആവശ്യം. അപ്പോൾ നേരത്തെ പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം. ഇനി നമുക്ക് ഈ പുളിവെള്ളവും തക്കാളിയും കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് രസം റെഡിയാക്കാനുള്ള പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് 2-3 വറ്റൽ മുളകും ആവശ്യത്തിന് വേപ്പിലയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 2-3 ഉള്ളി ഒന്ന് ജസ്റ്റ് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. രസത്തിനൊരു മണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ പുള്ളി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കുരുമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ എല്ലാം ഒരു പച്ച മണം പോകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച തക്കാളിയുടെയും പുളിയുടെയും വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതെല്ലാം ഇതിലോട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് രസത്തിലെ മല്ലിയില എന്ന് പറയുന്നത്. അപ്പോൾ മല്ലിയില ആരും ഒഴിവാക്കരുത്. നമുക്കിനി ഇതൊന്ന് മൂടി വെക്കാം. ഒന്ന് പതച്ച് വന്നാൽ മതി, തിളയ്ക്കരുത്. ഒരു 5 മിനിറ്റ് മതിയാവും. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ബബിൾസ് വരുന്ന രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനി മുതലിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. താങ്ക് യു.